ഹലോ ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങൾക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ ഡ്യൂട്ടിക്കടയിലാണ്. ഇന്നൊരു ഭയങ്കര വിറ്റ്. അന്ന് രാവിലെ ഒരു കോള് വന്ന്. അപ്പൊ ഈ ഇടയ്ക്ക് ഈ കേരർവിസാനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. നമ്മൾ നമുക്കുണ്ട് അറിയാവുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങൾ നമ്മൾ ആദ്യ കാലം തൊട്ട് നമ്മുടെ വീഡിയോസിൽ നമ്മളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നാട്ടില് ഒരു ഏജൻസി കേരർവിസയുടെ അവരെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ ഒരാൾക്ക് വരണം എന്ന് പറഞ്ഞ് അവരുമായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തു. ചോദിക്കുന്നത് ലക്ഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഇഷ്ടം പോലെ വേക്കൻസി ആയെന്നൊക്കെയാണ് പറയണേ. ഇപ്പം ഞങ്ങൾക്ക് നമ്മുടെ അറിവിൽ ഇതുവരെ വേക്കൻസി ഔട്ടായിട്ടില്ല. ഏകദേശം ഒരു 3-4 മാസം എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ലേബർ അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നു. അപ്പം ഇവർ ലക്ഷങ്ങൾ ചോദിച്ച് ഇങ്ങനെ ഗൾഫിലെ ഉള്ളവരാണ്. അപ്പം അവർ എങ്ങനെയും അവർ 45 വയസ്സിന് മുമ്പ് എങ്ങനെയും ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അവരും ശ്രമിക്കുകയാണ്. അതായത് ഈ വരാനിരിക്കുന്നവർ. അപ്പോൾ അവർ വിളിച്ചിട്ട് അപ്പം ഇവരോട് ചോദിച്ചു, ഇവരോട് പറഞ്ഞു, ഇന്ന പോലെ നിങ്ങൾക്കറിയാവോ, നിങ്ങൾ കേരർവിസയിൽ അവിടെ ചെന്ന് നിങ്ങൾക്ക് അവിടെ ഒരു കുട്ടി ഉണ്ടായാൽ കുട്ടി ഒന്നാലെ തന്നെ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആവുകയാണ്, നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കിട്ടുകയാണ് എന്നൊക്കെയാണ് ഇപ്പം ഈ ഏജൻസി ഇവരെ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നെ ജസ്റ്റ് വിളിച്ച് ഇങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിച്ചു, കണ്ടിന്യൂസ് കോൾ വന്നപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞു, പക്ഷേ അപ്പം ഇങ്ങനെ ശരിയാണോ, വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ എൻ്റെ പൊന്ന് കൂട്ടുകാരെ, നമ്മൾ ഈ കാളവറ്റ് എന്ന് കേൾക്കുമ്പം കയറെടുക്കരുത്. ഏജൻസിയിൽ അവർക്കും ജീവിക്കണം. അവരവരുടേതായ രീതിയിൽ ഓടി നടന്ന് ആൾക്കാരെ കൺവിൻസ് ചെയ്യുന്നു, വരാനുള്ള കാര്യങ്ങൾ നോക്കുന്നു, ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെ അവർ പറയണു. അപ്പോൾ ഇതിലൊന്നും ചെന്ന് വീഴാതെ നമുക്ക് ഓസ്ട്രേലിയൻ്റെ മൈഗ്രേഷൻ സൈറ്റ് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഏത് വിസയിലാണോ വരാനിരിക്കുന്നത് ആ വിസയെ കയറി അതിൻ്റെ അകത്ത് കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അതിനകത്ത് കിട്ടും. അപ്പം അതൊക്കെ നോക്കിയിട്ടേ ഉള്ളൂ വരാവുള്ളൂ. അപ്പം ഇപ്പം അത്യാവശ്യം എല്ലാവർക്കും ഗൂഗിൾ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്നവരാണ്, കാര്യങ്ങൾ എങ്ങനെയാണ് ഓൺലൈനിൽ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാണ്. ദയവ് ചെയ്ത് ആരും ഇതുപോലുള്ള കളിപ്പിച്ചെന്ന് ചാടാതിരിക്കുക. ഇവിടുത്തെ റൂൾ അനുസരിച്ച് ഒരു PR ഹോൾഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അപ്പുറമേ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിലാണ് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിറ്റിസൺഷിപ്പ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. അതുപോലെ സിറ്റിസണിലെ ക്രൈറ്റീരിയയും നമ്മൾ വിസ വന്ന് സ്പോൺസറിൻ്റെ അണ്ടറിൽ നിന്ന് 2 ഇയേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്പോൺസറിൻ്റെ ത്രൂ തന്നെ PR വേണ്ടി അപ്ലൈ ചെയ്യണം. അങ്ങനെ PR കിട്ടിയതിന് ശേഷം പിന്നെ അടുത്ത 1 വർഷവും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്തത്, അതായത് ടോട്ടൽ 4 ഇയേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സിറ്റിസൺഷിപ്പിന് ഇടുന്നത്. പിന്നെ അതിൻ്റെ മീൻ ടൈമിൽ കുറേ കാര്യങ്ങൾ, ഈ മെഡിക്കെയർ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും എടുത്തു കേടാതെ ശരിക്കും ആലോചിച്ച് ചിന്തിച്ച് ഓരോരോ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഉള്ള അമളിയിലൊന്നും ചെന്ന് ആരും ചാടാതിരിക്കുക. ഞാൻ അതുപോലെ നമ്മൾ ഒരു 3-4 മാസം മുമ്പ് ഒത്തിരി പേര് നാട്ടിൽ നിന്ന് ഇതുപോലെ 15,000 രൂപ കൊടുത്ത് പോയി മെഡിക്കൽ ചെയ്ത് ഇങ്ങോട്ട് ഓസ്ട്രേലിയയിലേക്ക് അഗ്രികൾച്ചർ വിസയാണെന്നൊക്കെ പറഞ്ഞ് വരാൻ വേണ്ടി ഒത്തിരി പിള്ളേർ നമ്മുടെ കോട്ടയം, എറണാകുളം, മൊത്തം ഓൾ ഓവർ കേരള മൊത്തം ബാംഗ്ലൂരും ഡൽഹിയിലും ഒക്കെ പോയി മെഡിക്കലും ഒക്കെ എടുത്ത പിള്ളേരുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ എനിക്ക് മെസ്സേജ്, ഇപ്പോൾ ഞാൻ തന്നെ ഒരു വീഡിയോ ഇട്ട്, ഈവൻ നമുക്കതിന് ഭയങ്കരമായിട്ട് നമ്മളെ വധഭീഷണി വരെ ആൾക്കാർ നാട്ടിൽ നിന്ന് മുഴക്കി, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യരുത്, ഇത് വലിയ ഗ്രൂപ്പാണ്, നീ കൂടിയാൽ കൂടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അത്രയും ഞാൻ അത്രയും റിസ്ക് എടുത്ത അന്ന് വീഡിയോ ഇട്ടിട്ടും ഇപ്പോഴും ഈ പറഞ്ഞ 15,000, 50,000, 1 ലക്ഷം കൊണ്ട് കൊടുത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞ് പോകുന്ന മലയാളികൾ അതും ഒത്തിരി പേരുണ്ട്. അപ്പം കണ്ണ് തുറക്കുക പ്ലീസ്. ഈ പൈസയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കണം, അവിടെ ഇവിടെയും കൊണ്ട് കളയാതെ പ്രോപ്പറായ രീതിയിൽ സൈറ്റിലൊക്കെ സെർച്ച് ചെയ്ത് പ്രോപ്പറായ രീതിയിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ എന്തിനാന്നേ, എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയെങ്കിലും ദയവായിട്ട് സൈറ്റ് കാര്യങ്ങളിലൊക്കെ ചെക്ക് ചെയ്യുക, അതുപോലെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ ഈവൻ നമ്മുടെ അസസ്മെൻറ്റോ കാര്യങ്ങളൊക്കെ എല്ലാം ആണെങ്കിലും തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്ത് അതൊക്കെ നോക്കി തന്നെ ചെയ്ത് കയറി വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. ഇനി അതല്ല, അതിനുള്ള സമയം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏജൻസിനെ കണക്ട് ചെയ്ത് ഏജൻസിയുടെ ത്രൂവിൽ കയറി വരാമെന്നേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചാനൽ അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഓസ്ട്രേലിയൻ മല്ലു.